കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുമാരൻ നായർക്കുള്ള ഒരു തുറന്ന കത്ത് പങ്കുവെച്ചത് കണ്ടു. ദിവ്യ വന്യശ്രീ പെരുന്ന സുമാരൻ നായർ അവർക്ക് സമക്ഷം മധ്യകേരളത്തിലെ ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ തുറന്ന കത്തെന്ന തലക്കെട്ടോടെയാണ് കുറിപ്പ് പങ്കുവെച്ചത്. ആ കുറിപ്പ് കണ്ടപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ആ കുറിപ്പൊന്ന് കേൾക്കാം. വന്ദ്യശ്രീ സുകുമാരൻ നായർ അവരെ, കേരളത്തിൽ ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ അനുഭവിക്കുന്ന പീഡകൾ ഇതിനകം അങ്ങ് മനസ്സിലാക്കി കാണുമല്ലോ. കഴിഞ്ഞ കുറേ വർഷമായി ഇടതുപക്ഷ സർക്കാരുടെ ഭരണത്തിൽപ്പെട്ട് ഉഴലുന്ന കേരളത്തിലെ കോൺഗ്രസുകാർ ആകെ നിരാശയിലാണെന്ന് അറിയാത്തവരായി കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്ത് ഉള്ളവർ മാത്രമേ ഉള്ളൂ. അവരാണെങ്കിൽ പത്മവ്യൂഹത്തിൽ അകപ്പെട്ട അർജുനപുത്രന്റെ അവസ്ഥയിലുമാണ്. പത്മവ്യൂഹം സൃഷ്ടിച്ച് അകത്തുകയറാൻ നല്ല മിടുക്കാണ്. പുറത്തേക്കുള്ള വഴി അറിയാവുന്ന ഒറ്റ കോൺഗ്രസ്സുകാരൻ ഇന്ന് കേരളത്തിലില്ല. അങ്ങ് ഡൽഹിയിലുമില്ല, അത് മറ്റൊരു കാര്യം. ഏതായാലും വയ്യാത്ത പട്ടി കയ്യാലെ കയറി എന്ന് പറയുന്നത് പോലെ ഏന്തിയും വലിഞ്ഞും നിരങ്ങിയും അവർ ഇങ്ങനെ തള്ളി നിൽക്കുന്നു. ആരുടെ ശാപമാണെന്നറിയില്ല കോൺഗ്രസ് ഈ രീതിയിൽ ആയതിന് കാരണം. പി ടി ചാക്കോയാണ് ആദ്യ സംശയം. ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കാതെ നല്ല പ്രായത്തിൽ കോൺഗ്രസ്സുകാർ നുള്ളിക്കളഞ്ഞതല്ലേ ആ ജീവിതം. ആഗ്രഹ പൂർത്തീകരണം നടക്കാതെ മരണപ്പെടുന്നവരുടെ ആത്മാക്കൾ ഇഹലോകത്ത് തന്നെ ചുറ്റിത്തിരിയും എന്നാണല്ലോ പ്രമാണം. ഏതായാലും അന്ന് തുടങ്ങിയതാ കോൺഗ്രസിൻ്റെ അധോഗതിയും ദുഃഖവെള്ളിയാഴ്ചയും. അതിനുശേഷം കോൺഗ്രസ് ഒന്ന് നല്ലവണ്ണം പച്ച പിടിച്ച് കണ്ടിട്ടില്ല. തീർത്തും അങ്ങനെ പറയാൻ പറ്റില്ല. ലീഡർ കരുണാകരന്റെ കാലത്ത് സകലരെയും തമ്മിലടിച്ച് മുട്ടത്തലകളെല്ലാം കൂട്ടിക്കെട്ടി അങ്ങേര് ഒന്ന് പടുത്തുയർത്തി കൊണ്ടുവന്നതായിരുന്നു. എന്താ ചെയ്യുക, ചാക്കോച്ചന്റെ ശാപം കൊണ്ടായിരിക്കാം അവന്മാരെല്ലാം കൂടെ തന്നെ കോൺഗ്രസിനെ ഒരു വഴിക്കാക്കി ഇന്ന് കേരളത്തിൽ എടുക്കാച്ചരക്കാക്കി മാറ്റി. റബ്ബറിന് പോലും ഇന്ന് കോൺഗ്രസിനേക്കാൾ വിലയുണ്ട് എന്ന ചില സാരന്മാർ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ സത്യത്തിൽ ഇടനെഞ്ച് പൊട്ടുന്നുണ്ട്. എന്താ ചെയ്യുക, സ്വാതന്ത്ര്യ സമര കാലത്ത് ഞങ്ങളുടെ മുതുമുത്തച്ഛന്മാർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ആ വികാരം ഇന്നും ഞങ്ങളുടെ സിരകളിൽ ഒഴുകുന്നു. നേതാക്കന്മാർക്ക് അതൊരു വിഷയം അല്ലായിരിക്കാം. അല്ല, അവർക്ക് വിഷയം ആകേണ്ട കാര്യമില്ലല്ലോ. മിക്കവാറും കിട്ടിയ സമയം കൊണ്ട് 10 തലമുറകൾക്ക് ജീവിക്കാൻ വേണ്ട സാഹചര്യം സൃഷ്ടിച്ചു കഴിഞ്ഞല്ലോ. സമ്പത്കാലത്ത് തൈബത്ത് വെച്ചവരെ കുറ്റം പറയുകയല്ല, മറിച്ച് അവരുടെ മക്കളും കായപറിച്ച് തിന്നുമ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന പാമരനായ കോൺഗ്രസ്സുകാരുടെ വിഷമം പങ്കുവെച്ചെന്നു മാത്രം. റബ്ബർ വെട്ടിയും കുരുപെറുക്കിയും ജീവിതം മുമ്പോട്ട് നീക്കിയ ഒരു സമൂഹം കേരളത്തിലുണ്ടായിരുന്നു. ദൈവാനുഗ്രഹത്താലും നമ്മുടെ ചിദംബരം ചെട്ടിയാരുടെ കൃപയാലും അതിൻ്റെ കഥ കഴിഞ്ഞു. ഇവിടെ പിടിച്ചു നിൽക്കാൻ കോൺഗ്രസ്സുകാർക്ക് ഒരു ഗ്രാസും ഇല്ല എന്ന അവസ്ഥയിലായി. മാത്രമോ കോൺഗ്രസ്സുകാർ എന്ന പദത്തിനെ കള്ളന്റെ പര്യായത്തിൽ എഴുതി ചേർക്കാമെന്ന് ചിലർ പറയാനും തുടങ്ങി. പറയുന്നവരുടെ കുറ്റമല്ല, കോൺഗ്രസ് നേതാക്കന്മാരുടെ കയ്യിലിരിപ്പ് കാരണം ചാർത്തി കിട്ടിയ പേരാണ്. ഏത് കോൺഗ്രസ് നേതാവും ഒരാളെ കണ്ടാൽ അവന്റെ പോക്കറ്റിൽ കിടക്കുന്ന ഗാന്ധിയെ എങ്ങനെ തന്റെ പോക്കറ്റിലാക്കാമെന്ന ചിന്ത മാത്രമല്ലേ ഉള്ളൂ. മുതുകാട്ടിനെ പോലെ മാജിക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഇതേ വഴിയുള്ളൂ. പറഞ്ഞു പറഞ്ഞ് കാട് കയറി, വിഷമം കൊണ്ടാണ്. ഏതായാലും കാര്യത്തിലേക്ക് തിരിച്ചു വരാം. KPCC ഇന്നൊരു നാഥനില്ലാ കളരി, വട്ടക്കളരി എന്ന അവസ്ഥയിലാണ് എന്ന് അങ്ങേക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. പ്രസിഡന്റ് കുമ്പിടി സുധാകരൻ ഒന്ന് തീരുമാനിക്കുന്നു, മറ്റുള്ളവർ അവരുടെ മനോധർമ്മമനുസരിച്ച് പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്നു. ഇങ്ങനെ പോയാൽ വഞ്ചി പിന്നെയും തിരുനക്കര തന്നെ തങ്ങും, ഒരു സംശയമില്ല. അതുകൊണ്ട് കേരളത്തിലെ ഏക കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ അങ്ങ് തന്നെ ഈ KPCC പ്രസിഡന്റ് സ്ഥാനം ഒന്ന് ഏറ്റെടുത്ത് ഇവന്മാരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം. വേഗം ഗതിയില്ലാഞ്ഞിട്ട് പറയുകയാണ്, ഇവന്മാർ ഒന്ന് വിളിച്ചാൽ ഒറ്റ എണ്ണം പരിപാടിക്കെത്തില്ല. അങ്ങയുടെ കാര്യം അങ്ങനെയല്ലല്ലോ. കൈകൊട്ടി വിളിച്ചാൽ യുദ്ധത്തിനായാലും സമാധാനത്തിനായാലും അങ്ങെത്തും. ശബരിമല വിഷയത്തിൽ നമ്മളത് കണ്ടതല്ലേ. അങ്ങ് തുടക്കമിട്ടു, BJP ക്കാർ ആഘോഷിച്ചു. തല്ലുകൊണ്ടതും ജയിലിൽ പോയതും സുരേന്ദ്രനും കൂട്ടരും. തുടക്കം അങ്ങയുടേതായതുകൊണ്ടാണ്. അതിനാൽ പറയുന്നതാണ്, തല്ലു മുഴുവൻ ചെണ്ടയ്ക്ക് ദുട്ടു മുഴുവൻ മാരാർക്കുമാണ്. അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ സത്യത്തിൽ താങ്കളും കുറച്ച് ഉഴപ്പി. തവണ വെച്ച് ഭരണം മാറിയവരും എന്ന അമിത വിശ്വാസം താങ്കൾക്കുണ്ടായിരുന്നു.
ഊഴം നോക്കി ഇരുന്നവരല്ല ഊഞ്ഞാലാടി രസിച്ചു നടപ്പൂ. അതുപോട്ടെ, അടുത്ത വർഷം വരാനിരിക്കുന്ന മാമാങ്കം കേവമാക്കണമെങ്കിൽ കേരളത്തിൽ നിന്നും നല്ല സംഭാവന തന്നെ വേണം. പഴയ 19 കിട്ടില്ലെന്നറിയാം. എന്നാലും പ്രവർത്തകരെ ഉണർത്തി നിർത്താൻ 20 ജയിക്കുമെന്നെല്ലാം ഓരോരുത്തൻ വിളമ്പുന്നുണ്ടല്ലോ. ഒരു ചുക്കും ഇവിടെ നടക്കുമെന്ന് ഇപ്പോഴത്തെ നിലയിൽ തോന്നുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങ് നേതൃത്വം ഏറ്റെടുക്കണമെന്ന്. മെത്രാന്മാരുടെ ഇടയിലും അങ്ങ് മുൻപിൽ തന്നെയാണ്. അത് അങ്ങനെ തന്നെ വേണം. പണ്ട് മന്നത്തപ്പൻ്റെ കാലത്ത് അരക്കിട്ട് ഉറപ്പിച്ച ബന്ധമല്ലേ, ആ പേരിൽ ഒരു വിമോചനം നമ്മൾ ആഘോഷിച്ചതല്ലേ. ലീഗിനെയും വെറുതെ പിണക്കേണ്ട, നമ്മൾക്ക് ആവശ്യം വരും. പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാരുടെ പ്രസക്തി ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിൽ. അതുകൊണ്ട് ഷംസീറിനിട്ടു മാത്രം കുത്തിയാൽ മതി, ബാക്കിയുള്ളവരെ തൊടാൻ പോകണ്ട. എന്നാലേ പെരുന്നയുടെ പെരുമ ഒന്ന് മുന്നിട്ട് നിൽക്കൂ. ചുമ്മാ NSS പ്രസിഡന്റ് പദവിയിലിരുന്ന് ജീവിതം പാഴാക്കാതെ നമ്മൾ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പ്രസിഡന്റിന് വേണ്ടി വല്ലതും നല്ലത് ചെയ്യാൻ നോക്ക്. രണ്ട് പദവിയും ഒരുമിച്ച് നോക്കിയാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. ഒന്ന് മുന്നിൽ വന്നു നിന്ന് സഹായിക്കണം. തദ്ദേശൻ നായരോ വിദേശി നായരോ ഒന്നും വേണ്ട, അവർക്കൊന്നും അതിന് ആവതില്ല. മുസ്ലിം വോട്ടിന് കണ്ണുവെച്ച് നാമമാറ്റം നടത്തിയ ഉസ്മാൻ നായരെയും വേണ്ട. താക്കോൽ സ്ഥാനം അയാളെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് അയാൾ മൊത്തം കുളിപ്പിച്ച് കിടത്തിയില്ലേ. നായന്മാരുടെ പേര് കളയാൻ ഓരോ ജന്മങ്ങൾ. UPയിലും ഹരിയാനയിലും ഡൽഹിയിലുമായി 1000 മുട്ടൻ ലോറികൾ ഇയാൾ വക ഓടുന്നുണ്ട് എന്നാണ് 10 മുമ്പ് അയാളുടെ ഒരു സ്നേഹിതൻ തന്നെ പറഞ്ഞത്. അസൂയ കൊണ്ട് പറഞ്ഞതായിരിക്കാം. ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. പറഞ്ഞ കണക്കനുസരിച്ച് ഇപ്പോൾ ആ മുതൽ 4 കാണും. പരദൂഷണം പോട്ടെ, ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്, സുകുമാരൻ നായർ വരണം, കോൺഗ്രസിനെ രക്ഷിക്കണമെന്ന്. ഇപ്പോൾ പിടിച്ച് ഷംസീർ ലൈൻ ഒന്ന് മൂപ്പിച്ചാൽ മതി. BJP പൊട്ടന്മാരാണ്, RSS ശുദ്ധന്മാരും. ദൈവകാര്യമാണെന്ന് കരുതി കേറി പിടിച്ചോളൂ. ഇനി KPCC പ്രസിഡന്റ് പദവി ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു ഉപദേശം കൂടി പറയാം. നമ്മുടെ ക്രിസ്ത്യൻ സ്കൂളിൽ എല്ലാം ലോക്കൽ മാനേജർ ഉണ്ട്, മിക്കവാറും വികാരി അച്ഛൻ, പിന്നെ കോർപ്പറേറ്റ് മാനേജർ ഉണ്ട്. പക്ഷെ അതിനു മുകളിൽ സർവാധികാരിയായി മെത്രാനുള്ളത് കൊണ്ട് കോർപ്പറേറ്റ് മാനേജറെ ആരും പേര് വെച്ച് ബഹുമാനിക്കാറില്ല. പകരം മെത്രാനെ രക്ഷാധികാരി എന്ന് പറഞ്ഞ് ഫോട്ടോയും വെച്ച് കളത്തിലിറക്കും. അധികാരമൊന്നും ഇല്ല എങ്കിലും ഭരണം നിയന്ത്രിക്കുന്നത് മെത്രാനായി. അതുപോലെ KPCCയുടെ രക്ഷാധികാരിയായി വരിക. NSSന്റെ പ്രസിഡന്റ് KPCCയുടെ രക്ഷാധികാരിയും. അപ്പോൾ പിന്നെ നായരില്ല എന്നൊരു പരാതി ഉണ്ടാകില്ല. ഈ രീതിയിൽ DCCകളിൽ NSSന്റെ താലൂക്ക് സെക്രട്ടറിമാരെയും രക്ഷാധികാരിയാക്കാവുന്നതാണ്. ചൂണ്ടുവിരലിൽ നിർത്താൻ അറിയാവുന്ന കൊള്ളാവുന്ന ഏതെങ്കിലും നായരെ നിയമിക്കണമെന്ന് മാത്രം. പ്രധാനമന്ത്രി പറഞ്ഞ പ്ലാസ്റ്റിക് സർജറി ഫോർമുലയെ പറ്റി മുൻപ് വിദേശി നായർ ചിലത് പറഞ്ഞിരുന്നു. നായർ കുത്തിയാൽ നോവില്ല. അതുപോലെ അല്ലല്ലോ ഒരു 4 വേദക്കാരൻ പുരാണങ്ങളെ വ്യാഖ്യാനിക്കുന്നത്. ഇവനൊക്കെ 6 അനുവാദം കൊടുത്തു. പക്ഷെ എന്റെ കാഴ്ചപ്പാട് അക്കാര്യത്തിൽ മറ്റൊന്നാണ്. കാണേണ്ടാത്തത് കാണാതിരിക്കാനും കാണേണ്ടത് കാണാനുമുള്ള അങ്ങയുടെ ഉൾക്കണ്ണ്, ഏത് കള്ളവും പിടിക്കുമെന്ന തിരിച്ചറിവ്, അത് സമയത്ത് തുറന്നു പറയാനുള്ള മനസ്സ്. പൊങ്ങാവാദം പിടിച്ചു കിടക്കുന്ന കോൺഗ്രസിനെ ഉഴിച്ചിലും പിഴിച്ചിലും നടത്തി ഉയർത്തെഴുന്നേൽപ്പിക്കാൻ അങ്ങയ്ക്ക് മാത്രമേ കഴിയൂ. ഈ തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. എന്നെപ്പോലെ ആയിരങ്ങൾ അതിന് തയ്യാറായിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. ഏത് കാര്യത്തിലും ആദ്യം ആവശ്യപ്പെടുന്നവൻ ആണല്ലോ മിടുക്കൻ എന്ന് വിനീത വിധേയൻ ഉപ്പീലിയപ്പൻ. കേട്ടല്ലോ, ഇതൊരു സാധാരണക്കാരനായ കോൺഗ്രസ് പ്രവർത്തകൻ പങ്കുവച്ചതാണ്. ഇത് കാണുമ്പോൾ നമുക്ക് തമാശയായി തോന്നുന്നുവെങ്കിലും അതിൽ ചില കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ കോൺഗ്രസ് ഇത്രയും അധപതിച്ചു പോയോ? അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ കുറിപ്പിലൂടെ നമ്മൾ കണ്ടത്. ഓരോ കോൺഗ്രസ്സുകാരൻ്റെ വികാരം ഇതാണ്. ഇത് മനസ്സിലാക്കാനും അതനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാനും മുന്നിൽ നിന്ന് നയിക്കാനും ഏത് നേതാവുണ്ട് കോൺഗ്രസിൽ? ഇപ്പോൾ നേതൃത്വത്തിൽ വേഷം കെട്ടി തിമിർത്താടുന്ന നേതാക്കളൊക്കെ പൂർണ്ണ പരാജയമാണെന്ന് ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അറിയാം. അവരെല്ലാം അടക്കം പറയുന്നതും അതുതന്നെയാണ്. അവർക്ക് പറയാനുള്ളത് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. അതുപോലും അറിയാത്ത എത്രയോ കോൺഗ്രസ് പ്രവർത്തകർ നമുക്കിടയിലുണ്ട്. നിങ്ങളാദ്യം സാധാരണ പ്രവർത്തകരിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരെ കേൾക്കണം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരെയും കേൾക്കണം. രോഗമറിഞ്ഞ് ചികിത്സിക്കാൻ ശ്രമിക്കണം. അല്ലാതെ തൊലിപ്പുറത്ത് ചുരണ്ടിയാൽ രോഗം മാറില്ല.